ഹായ് അസ്സലാമു അലൈക്കും, നമസ്കാരം. വീണ്ടും ഞങ്ങൾ ഇത് എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോ പുതിയ ആളുണ്ട് നമ്മുടെ കൂടെ. ഇതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ടാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ബാദു എന്നാണ് പേര്, ബാദുഷ. ഇവിടുത്തെ എന്താ പറയാ, വേദനിക്കുന്ന ഒരു കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരാളാണ്. ഓക്കെ, അത്യാവശ്യം ഡീസൽ ഫീൽഡിൽ ഇവിടെ UAE അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും ഞാൻ ഇതിനെ കുറിച്ചിട്ടൊന്ന് പറയപ്പോ, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാല്, ഞങ്ങള് ഈദായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ട്രിപ്പാണ് ശരിക്കും ഇത്. ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഈ ട്രിപ്പ് ഈദും കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. ഞങ്ങൾ ഫ്ലെമിംഗോ ബീച്ച് റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഉമ്മൽക്കോയിലുള്ള ബീച്ച് റിസോർട്ടിലേക്ക് പോകുന്ന വീഡിയോ അല്ല ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി 12 മണിക്കാണ് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യുന്നത്. നോർമൽ ഒരു റിസോർട്ടിൽ പോവാന്ന് പറഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് ചെക്ക് ഇൻ ആണ് നമ്മൾ ചെല്ലുന്നത്. ഏകദേശം രാത്രി 12 മണിക്കാണ് ചെക്ക് ഇൻ. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു 3:30 കൂടി ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നലെ തൊട്ടിട്ടുള്ള വീഡിയോ ഞങ്ങൾ കാണിക്കാൻ പോവാണ്. ഇതിലിപ്പോ മൊത്തം ഫാമിലി ഉണ്ട്. ആരെ ഇരിക്കുന്നത്? ഇത് നമ്മുടെ ബാദുവിന്റെ ചെറിയാള്. എന്താ പേര് പറഞ്ഞോ, അങ്ങനെ നോക്കണ്ട് കൊള്ളാം. ഇതാണ് കയാൻ. ഇവിടെ ഹസമണി ഉണ്ട്. ബാക്കില് ഇവരെ ഇപ്പൊ തിരിച്ചറിയാൻ പറ്റില്ല. സ്വിമ്മിംഗ് പൂളിൽ കളിച്ചിട്ട് എല്ലാരും ബ്ലാക്ക് ആയി. അനി ഹായ്ക്കുട്ടി ഒരു പാട്ട് പാടണ്ടോ? മൂന്ന് പേരും കൂടി പഠിക്കും. പൊള്ളിയാണ്. ഫസ്റ്റ് ഇവിടെ നമുക്ക് ഫ്രിഡ്ജ്, നമ്മുടെ ലഗേജ് വെക്കാനും ജസ്റ്റ് കയറി വരുന്ന ഒരു പ്ലേസ് ആണ്. പിന്നെ ഇവിടെ 2 ഡോറ് കാണുന്നുണ്ട്. അതിനു മുന്നേ നമുക്ക് ഹാള് നോക്കാം. അടിപൊളി ഒരു ഹാള്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഡൈനിങ്ങും കൂടി ഉണ്ട് ഇവിടെ. ലാൻഡ് ഫോണ്, ഇതെന്താ 2 AC. ബാൽക്കണിയോ? ലൈറ്റ് ഇട്ടോ? ഇത് ബാൽക്കണിയാട്ടാ, നേരെ ബീച്ചാണ്. എന്റെ പൊന്നെ, ഈ പുള്ളി കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇരുട്ടത്ത് രാവിലെ സൂപ്പർ ആയിരിക്കും. നേരെ ബീച്ച് ആണ് നമ്മുടെ ബാൽക്കണി. ഇവിടെയും നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഉള്ളൊരു ചെറിയ സെറ്റപ്പ്. ഇവിടെ നമ്മൾ ആ കയറി വന്ന സ്ഥലത്തൊരു കോമൺ ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ്, ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്ന് തുറന്നു നോക്കിക്കോ. നല്ലതൊക്കെ ഉണ്ടെങ്കിലോ? ഒന്നുമില്ല. ഇവര് കണ്ണീ ചോറില്ല, അതൊന്നും വെച്ചിട്ടില്ല. ഇവിടെ ചെറിയൊരു ഇവിടെ TV ഉണ്ട്. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ആയിട്ട് വന്നാല് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാം. ഇതെനിക്ക് തോന്നുന്നു കർട്ടനാ. ഇനി നമ്മൾ കയറി വന്ന സ്ഥലത്തൊരു ഡോർ ഉണ്ടല്ലോ, ഇതാണ് ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെയും ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. എക്സ്ട്രാ കട്ടിലും ബെഡും ഉണ്ട് കേട്ടോ. അത് നല്ലതാ പിള്ളേരായിട്ട് വരുമ്പോ. ഇതാണ് നമ്മളുടെ ബെഡ്. ഇവിടെ ഒരു എന്താ, ഇത് നമ്മളൊരു കബോർഡും തുറക്കുമോ? വീട്ടില് പോലും ഇല്ലല്ലോ ഇത്രയും വലിയ കബോർഡ്. ഓക്കെ, ഇവിടെ ഒരു മിറർ ഉണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ടേബിൾ, ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ചപ്പൽ എല്ലാണ്ട് കോഫി കൗണ്ടർ ഉണ്ട്. അത് തുറന്ന് ഇവിടെ ഒരു ഡോറുണ്ട്. വാഷ്റൂമാണ്. ഇങ്ങോട്ടേക്കും ഉണ്ട് കേട്ടോ. ബാത്ത് ടബ് ഉണ്ട്. പുള്ളി എന്താ റിസോർട്ടിന്റെ പേര്? ഫ്ലെമിംഗോ ബീച്ച് റിസോർട്ട്, ഉമ്മൽക്കോയിനാണിത്. ഹായ്ക്കുട്ടി നല്ല കളിയാണ് കേട്ടാ. എന്താ പരിപാടി? ഇത് ആരാന്ന് പരിചയപ്പെടുത്ത ഹായ്ക്കുട്ടാ. പാപ്പാടെ ഫ്രണ്ടിന്റെ മോള് ഹന്നത്ത്, അന്നമോൾ എന്ന് വിളിക്കും. ഫുഡ് എത്തിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഞാൻ പറയാം. ഇത് നെയ്പത്തല്, ഫ്രൈഡ് റൈസ്, പൊറോട്ട, ഇതെന്താ ബീഫ് വെറൈറ്റിയത്. ഇത് ഇതെന്താ ബീഫ് തന്നെ തോന്നുന്നുണ്ട്. എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. നൂഡിൽസും ഉണ്ട്. ഇത് ഇവർക്ക് നാല് പിള്ളേരാണ് കേട്ടോ. ഇത് പേര് പറഞ്ഞേ മുസാഫിർ. ഹായ്. ഇത് ഹെസമോളുടെ സെയിം ഏജ് ആണ് മുസാഫിർ. ഇതാണ് നമ്മുടെ സ്മോൾ ബേബി കയാൻ. കയാൻ എവിടെ? ഹായ് പറഞ്ഞ ഹായ്. ആ ഇത് നിങ്ങളുടെ ഇടയിൽ ഒന്നിച്ചെന്ന ഇവരെ ട്വിൻസ് ആണ് കേട്ടോ. ഇവിടെ ഇവിടെ നിക്ക, ഇവിടെ നിക്ക. പേര് പറഞ്ഞേ സക്ലൈൻ, പിന്നെ ഹണ്ടത്ത്. ഇവര് രണ്ടുപേരും ട്വിൻസ് ആണ്. ഇവര് ട്വിൻസ്. അത് കഴിഞ്ഞ മുസാഫിർ, അത് കഴിഞ്ഞ കയാൻ. ഇവിടെ നിക്ക് നോക്കട്ടെ. പറ ഏത് ക്ലാസ്സിലാ പഠിക്കണേ? ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ആണ്. ആയക്കുട്ടി ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. ഇനി ഇവര് ഉമ്മാനെ പരിചയപ്പെടാ. ഉമ്മ ഓടി ഒളിക്കുന്നുണ്ട്. രാത്രി ഇവിടെ വേറൊരു വൈബാണ് കേട്ടോ. മലയാളീസിനൊന്നും നമ്മളിവിടെ കണ്ടിട്ടേ ഇല്ല. പുറത്ത് ഡൈനിങ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്, നല്ല രസത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പല ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട് ഇവിടെ. എന്താ പറയുക, ഒരു ഓപ്പൺ സംഭവം ഉണ്ട്. ഇവിടുന്ന് എന്തും ഓർഡർ ചെയ്യാം. ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ എന്താ പറയുക, കുറേ പേരൊക്കെ പോയി. ടേബിൾ വേക്കൻ്റ് ആണ്. നമ്മുടെ പിള്ളേരുതാ ഇവിടെ ഒരേ ഒരു പ്രശ്നമുള്ളൂ, ഫുള്ള് പൂച്ചയാണ്. ഇവിടെ ഏറ്റവും രസം എന്താണെങ്കിൽ നേരെ ഫ്രണ്ടിൽ ബീച്ചാണല്ലോ, അതുകൊണ്ട് അടിപൊളിയാ. ആ സ്ക്രീനിൽ ടി വി കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ആള് രാജാവിനെ പോലെ ഹുക്ക വലിക്കുകയാണ്. എവിടെ നമ്മുടെ അതിന്റെ സെറ്റപ്പ് കണ്ടപ്പോക്കാൻ പോലും അതിന്റെ കത്തിക്കല് കഴിഞ്ഞു. എവിടെ ഫ്രണ്ട്? എവിടെ? അവ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി തരുമെന്ന് ചോദിച്ചിട്ട്. ഓക്കെ. ഇതെവിടെ? ഇതിലെന്താ, ഇതില് കാണില്ല. കനലിട്ടേക്കാണ്. അതിന്ന് സൗണ്ട് വരുന്നുണ്ടല്ലേ. സൗണ്ട് മാത്രമേ ഉള്ളൂ, പുക വരുന്നില്ല. അടിപൊളി. ഞങ്ങള് ഇപ്പൊ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം 2 മണിയായി, ഇപ്പൊ രാത്രി 2 മണിയായി. അത് കാരണം കൊണ്ടാണ് പ്രോബ്ലം വന്നിട്ടുള്ളത്. ഓക്കെ. അയ്യോ, ഇതൊരു പ്രോബ്ലം ആണോ? വലിച്ചില്ലെങ്കിൽ ചത്തൊന്നും പോവില്ല. പിന്നെ നമുക്ക് സ്പീഡ് ബോട്ട് ഒക്കെ ഓടിക്കാൻ പറ്റുമോ? നാളെ നമുക്ക് കൊറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. ഇവിടെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാല് ഒന്ന് സ്പീഡ് ബോട്ട് ഉണ്ട്, കാണുന്നുണ്ടോ? പിന്നെ ജെറ്റ് സ്കീ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അത് അടിപൊളിയാ. ആ അതാണിത്. ആ ഇതാണ് ജെറ്റ് സ്കീയുടെ സംഭവം. അതായത് ഈ കടലിലെ ബുള്ളറ്റ് ഓടിക്കുന്ന ആ ഒരു സംഭവം സൂപ്പറാണ്. പക്ഷെ ഇതൊന്നും ചെയ്യാനുള്ള ധൈര്യം എനിക്കില്ല. ഇതിലേ ഇങ്ങനെ പോയി. സ്പീഡ് ബോട്ട് ഉണ്ട്, അത് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ഇന്ന് രാത്രിയിലത്തെ വ്യൂ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക. കുട്ടികൾ ഓടി നടന്ന് കളിക്കുന്നുണ്ട്. ഇനി ബാക്കി നാളെ രാവിലെ കാണിക്കാം. കനല് മൊത്തം പോടെ വഴി തന്നെ വീണിട്ടുണ്ട്. എന്തത്? അയ്യേ, ഒരു കനലെടുത്ത് കൊണ്ടുപോകാൻ അറിയില്ല. അത് തപ്പിയെടുക്ക്. താഴെ വീണ് പോയ കനലെല്ലാം പറക്കിയെടുക്കുന്നുണ്ട്. പോയിക്കോളൂ പോയിക്കോളൂ. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമുള്ള ഒരു ക്ലൈമറ്റ്. നല്ല രസമുണ്ടല്ലേ, നല്ല കാറ്റും. ആ
ഗ്രീൻ ആപ്പിളാ, ഡബിൾ ആപ്പിൾ. ഇവൻക്ക് വലിക്കണം എന്നൊരു ആഗ്രഹം വന്നിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടേസ്റ്റ് ഒന്നും ഇല്ലാട്ടോ. ഇനി സക്കൂർ വലിക്കണ വേണ. സക്കൂരെ കാണുമ്പോ തുഫിയുടെ പോലെയാണ്. മതി, ഇതെന്താത്? ഹായ് കുട്ടിയെ. ഹായ് കുട്ടി, ഇപ്പഴേ ചുമക്കുണ്ട് അല്ലേ? ഇപ്പൊ തന്നെ ഒരു ചുമ കേട്ടല്ലോ ഞാൻ. മുഖത്ത് മൊത്തം ഐസ്ക്രീം ആക്കിട്ടുണ്ട്. എന്റെ ഐസ്ക്രീം കൂടെ എടുക്കണോ? ഇത് നല്ല രീതിയാണ് കേട്ടോ. താഴെ കുട്ടികളൊക്കെ നന്നായിട്ട് നോക്കും. ഹന്നമോ നമ്മുടെ കുട്ടികളെ നോക്കും അല്ലേ? അടിപൊളി. ആ കേനൊരു പാട്ട് പാടി. അയ്യോ, വീഴും വീഴും. മതിയാ? ആ ഒന്നും കൂടെ ചുമച്ച. ആ ഐസ്ക്രീം തിന്ന് ചുമച്ചോണ്ടിരിക്കും. രണ്ടുപേരും ചുമക്കിണ്ട് അല്ലേ? വെരി ഗുഡ്. രണ്ടാൾക്കാരുണ്ടല്ലോ, മുസറും കിയാനും. ഓ, വല്ലാത്ത ജാതികള്. നണ്ടില്ല ഇറങ്ങിക്കോ. വല്ലാണ്ട് പോലെ മുസറോ, വല്ലാണ്ട് പോലെ. അത്ര ഇറങ്ങിക്കോ, അത്ര ഇറങ്ങിക്കോ. കൊഴപ്പല്ല, ഞാൻ എന്തൊന്നുമില്ല. ഉണ്ടായിക്കോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ കയറി അങ്ങോട്ട് പോവില്ല. രണ്ടാൾക്കാരെത്തി. എന്ത് നാളെ വന്നാരല്ലല്ല, ഞാൻ ഇത് എടുക്കില്ല. ഇത് ഞാൻ എന്തോന്നാലും ഇവർ രണ്ടുപേരും ഭയങ്കര നാളത്തിന്റെ ആൾക്കാരാണ്. ഇതാണ് ബാധു, ബാധുവിന്റെ പെണ്ണ് റിംഷി. ഇങ്ങോട്ട് നോക്കുന്നു, ചിരിക്കേ. ഭാഗന്റെ മോള് അന്ന പോയിട്ട് അവരുടെ രണ്ടുപേരാണ്. ഇത് മൂന്ന് പേര്, ഇതാ ഒരാളെ വണ്ടി നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്താണ് നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? ഓക്കെ, ബാധു നോക്കാറില്ല, അപ്പൊ അവരെ ഞാൻ മാറ്റി. ഞാൻ വെള്ളം മാത്രം എടുത്താ മതി. അതില് വേണ്ടപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നീക്കി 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 അങ്ങനെ നീക്കണ പറഞ്ഞ ചാനലില് ഞാൻ കാണിക്കാനല്ലേ. ഇറങ്ങിപ്പോവണത്. നിന്റെ നിനക്ക് എന്താണ് ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് പറയാനുള്ളത്? അടിപൊളി അടിപൊളി. ഓ, വളരെ പൊളയായി. ഹലോ ഗൈസ്. ആയിക്കോട്ടാ, ഒരു പ്രശ്നമില്ല. വെറുതെ പറയാ. പിന്നെന്താ അവിടെ നിന്ന് കാര്യം ഉണ്ടായിരുന്നല്ലോ.